സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിൻ്റെ ദുഃഖ ഗാനങ്ങളെക്കുറിച്ച് പറയണമെന്ന് ഒരു സുഹൃത്ത് ഇതിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് മുൻപേ ഞാൻ നസീർ സാറിൻ്റെ കോമഡി പാട്ടിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദുഃഖ ഗാനങ്ങളെക്കുറിച്ച് പറയണമെന്ന് പറഞ്ഞിട്ട് ഒരു സുഹൃത്ത് കമൻറ്റ് ഇട്ടിരുന്നു. ഇപ്പോൾ ഞാൻ ഇതിൽ സ്വന്തമായിട്ടിപ്പം വീഡിയോ ചെയ്യാത്ത കുറേയായി. കാരണം ശ്രോതാക്കൾ ആവശ്യപ്പെടുന്നതാണ് ഇപ്പം ചെയ്യുന്നത്. കാരണം പണ്ട് ശ്രോതാക്കൾ ഇഷ്ടപ്പെട്ട ചലച്ചിത്ര ഗാനങ്ങൾ എന്ന് പറഞ്ഞിട്ട് പണ്ട് റേഡിയോയിൽ വരുത്തുന്നുണ്ട്. ശ്രോതാക്കൾക്ക് ഇഷ്ടപ്പെട്ട, എന്നിട്ട് ഇങ്ങനെ പറയും, ഞെളിയമ്പറമ്പിൽ നിന്ന് ആറ്റക്കോയ ആവശ്യപ്പെട്ട ഇന്ന ചിത്രത്തിലെ ഇന്ന ഗാനം എന്ന് പറഞ്ഞിട്ട് പാട്ട് വരും റേഡിയോയിൽ. അപ്പോൾ അതുപോലെ ഇപ്പം ഞാനിതിൽ ചെയ്യുന്നത് എൻ്റെ ഇഷ്ടത്തിൽ ചെയ്യുന്നതല്ല. ഇപ്പോൾ ഒരാൾ ആവശ്യപ്പെട്ടതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നസീർ സാറിൻ്റെ ദുഃഖഗാനങ്ങളെക്കുറിച്ച് പറയും. ഒന്ന് പുഷ്പാഞ്ജലിയിലെ ദുഃഖമേ നിനക്ക് പുലർക്കാല വന്ദനം, കാലമേ നിനക്കഭിനന്ദനം, എൻ്റെ രാജ്യം കീഴടങ്ങി എന്നുള്ളൊരു പാട്ടാണ്. നല്ല പാട്ട്. പിന്നെ ഇവനെൻ്റെ പ്രിയപുത്രൻ നല്ലൊരു ദുഃഖഗാനമുണ്ട്. ഈ ജീവിതമൊരു പാരാവാരം, എന്തെന്ത് ഭാരം, അലയും തിരമാലകൾ എന്നെല്ലാം പറഞ്ഞ നല്ല പാട്ടാണ്. പിന്നെ അതേപോലെ മോഹമുക്തിയിൽ നല്ലൊരു പാട്ടുണ്ട്, ദുഃഖഗാനം. മറവിതൻ തീരകളിൽ അഭയം തരൂ തരൂ എന്ന് പറഞ്ഞ നല്ല പാട്ടാണ്. പിന്നെ ഒരു പാട്ടാണ് അഭിമാനത്തിൽ, പൊട്ടിക്കരഞ്ഞുകൊണ്ടോമനെ ഞാൻ എൻ്റെ കുറ്റങ്ങൾ സമ്മതിക്കാം. അത് ഒരു അങ്ങനെയുള്ളൊരു ദുഃഖഗാനം. പിന്നെ അമൃതവാഹിനിയിൽ മരുഭൂമിയിൽ വന്ന മാധവമേ നീ മടങ്ങിപ്പോവുകയോ, മന്ദസ്മിതത്താലൻ കണ്ണുനീരൊപ്പിയ നീയും മരീചികയോ, നീ മടങ്ങിപ്പോവുകയോ. നല്ല പാട്ട്. പിന്നെ ആറടി മണ്ണിൻ്റെ ജന്മിയിലുണ്ട്. ആരോരുമില്ലാത്ത തെൻ്റെ പക്ഷേ ഞാൻ ആറടി മണ്ണിൻ്റെ ജന്മി. പിന്നെ പി ഭാസ്കരൻ മാഷ് വിലക്ക് വാങ്ങിയ വീണയിൽ ദേവഗായകനെ ദൈവം ശപിച്ചു, ഭൂമിയിൽ വന്നവൻ യാചിച്ചു പറഞ്ഞിട്ട് ബ്രഹ്മാനന്ദൻ്റെ. പിന്നെ യേശുദാസിൻ്റെ സുഖമെവിടെ ദുഃഖമെവിടെ നല്ല പാട്ട്, അതും അതിൽ തന്നെയാണ്. പിന്നെ കാട്ടിലെ പാൽമുഴം തണ്ടിലേറി, അതും പിന്നെ ഇതിൽ തന്നെയാണ്, വിലക്ക് വാങ്ങിയ വീണിൽ. 3 സാഡ് സോങ് ഉണ്ട്. പിന്നെ ഒന്ന് ഉള്ള പാട്ടാണ് പാതിരാവും പകൽ വെളിച്ചവൽ, ചോദ്യമില്ല മറുപടിയില്ല ജീവിതമെന്ന കടങ്കഥയിൽ, ജീവിതമെന്ന കടങ്കഥയിൽ. പിന്നെ 2 ലോകത്തിൽ മംഗല്യത്താലിട്ട മണവാട്ടി, മാനത്തെ അമ്പിളി തമ്പുരാട്ടി, മണവാളനില്ലാത്ത മധുവിധുവാണോ നിന്റെ മണിയറയിൽ നീയും തനിച്ചാണോ എന്നുള്ള പാട്ട്. അത് ഒന്ന്. പിന്നെ ഇതിൽ കാലചക്രത്തിൽ രാജ്യം പോയൊരു രാജകുമാര രാഗാദ്രമാനസലോലൻ, അത് ഇതിൽ പറഞ്ഞ ദുഃഖഗാനം. പിന്നെ മുറപ്പണ്ണിൽ കരയുന്നോ പുഴ ചിരിക്കുന്നോ, കരയുന്നോ പുഴ ചിരിക്കുന്നോ,
കണ്ണീരുമൊലിപ്പിച്ചു കൈവഴികൾ പിരിയുമ്പോൾ കരയുന്നോ പുഴ ചിരിക്കുന്നോ എന്നുള്ള പാട്ട്. പിന്നെ വേറെ പാട്ടാണ് മുറ്റത്തെ മുലയിൽ. മനം പോലെയാണോ മംഗല്യം, ഈ മംഗല്യമാണോ സൗഭാഗ്യം, ഉടഞ്ഞ മനസ്സുകളെ ഉറങ്ങാത്ത കണ്ണുകളെ ഉത്തരമുണ്ടെങ്കിൽ പറയൂ, നിങ്ങൾക്കുത്തരമുണ്ടെങ്കിൽ പറയൂ എന്നുള്ള പാട്ട്. പിന്നെ ആനപ്പാച്ചിലുണ്ട്, തൊഴിലില്ലാത്ത ചെറുപ്പക്കാരനായിട്ട് ദുഃഖത്തോടൊരു പാട്ട് പാടും. അജ്ഞാത തീരങ്ങളിൽ ആനന്ദ ഗോപുരത്തിൽ എന്നുള്ള പാട്ട്, നല്ല സാഡ് സോങ്ങാണ്. പിന്നെ സുമംഗലി നീ ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം. പിന്നെ വേറെ പാട്ടാണ് സംഗമം സംഗമം ത്രിവേണി സംഗമം ശൃംഗാരപദമാടും യാമം മദാലസയാമം. ഇതെല്ലാം സാഡ് സോങ്ങാണ്. ദേവലോകരഥവുമായി തെന്നലെ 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 തേടി വന്നതാരനീ തെന്നലെ തെന്നലെ. 4 മണിപ്പൂ വിരിഞ്ഞാൽ നീലവനം പൊന്നണിഞ്ഞാൽ മാനോടും മയിലോടും മനസ്സിൻ്റെ താഴ്വരയിൽ നാണവുമായി ഓടിയെത്തും പ്രേമവതി പൂമരവും. അത് സാഡ് സോങ് പറഞ്ഞത്. പിന്നെ മായാജാലകവാതിൽ തുറക്കും മധുര സ്മരണകളെ മന്ദസ്മിതമാം മണിവിളക്കുഴിയും മന്ത്രവാദിനികൾ നിങ്ങൾ മഞ്ജുഭാഷിണികൾ ഉഷരാഗ നഗമുനയാൽ നിങ്ങൾ പുഷ്പങ്ങൾ നുള്ളി ജപിച്ചെറിയുമ്പോൾ പൊയ്പോയ വസന്തവും വസന്തം നൽകിയ സ്വപ്നസഖിയുമെന്നിൽ ഉണർന്നുവല്ലോ ഉണർന്നുവല്ലോ. തപ്തബാഷ്പ ജലഗണങ്ങൾ നിങ്ങൾ രത്നങ്ങളാക്കി എനിക്കേകുമ്പോൾ മണ്ണോടു മണ്ണടിഞ്ഞ പ്രണയപ്രതീക്ഷകൾ സ്വർണ്ണമുളകൾ വീണ്ടും അണിഞ്ഞുവല്ലോ അണിഞ്ഞുവല്ലോ. അത് സാഡ് സോങ്. പിന്നെ രാജവംശത്തിൽ സന്യാസിനി നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ. പിന്നെ ബാബുമല്ല ഇന്ദ്രനീലം ചൊരിയും വെണ്ണിലാവേ വെണ്ണിലാവേ ഇടയനെ നോക്കി ചിരിക്കരുതേ നീ പുഞ്ചിരിക്കരുതേ. ഇന്ദ്രനീലം ചൊരിയും വെണ്ണിലാവേ വെണ്ണിലാവേ. നസീർ സാറാണ് ഇതും ഏറ്റവും കൂടുതൽ ദുഃഖഗാനങ്ങൾ പാടിയത്. മലയാള സിനിമ ഏറ്റവും കൂടുതൽ ദുഃഖഗാനങ്ങൾ പാടിയ നടൻ നസീർ സാർ. ഏറ്റവും കൂടുതൽ പിന്നെ കോമഡി പാട്ട് പാടിയത് നസീർ സാർ. ഏറ്റവും കൂടുതൽ നടികളെ കളിയാക്കിയിട്ട് പാട്ട് പാടിയത് നസീർ സാർ. പിന്നെ ഏറ്റവും കൂടുതൽ പിന്നെ ഇമ്പമാർന്ന ഗാനങ്ങൾ പാടിയ നസീർ സാർ. പിന്നെ കുറേ ലവ് സോങ് ഉണ്ടാവല്ലോ, അതും എല്ലാം നസീർ സാറിൻ്റെ പേരിൽ. മലയാള സിനിമ എന്ന് പറഞ്ഞാൽ നസീർ സാറാണ്. ബാക്കി ആരും ചരിത്രത്തിൽ ഓർമ്മിക്കപ്പെടില്ല. നസീർ സാർ ഒഴിച്ച് വേറൊരു നടനും മലയാള സിനിമയിൽ ചരിത്രത്തിലുണ്ടാവില്ല. ഓക്കെ.